വെള്ളപ്പൊക്കം കുട്ടനാട്ടിൽ പുതിയ കാഴ്ചയല്ല. എല്ലാ മഴക്കാലത്തും ഇവിടെ ഈ ദുരിതമാണ്. ഇത്തവണ ആ ദുരിതം അല്പം കൂടിയെന്ന് മാത്രം. ഒരു മഴക്കാലത്തോടെ ജീവിതം കീഴ്മേൽ മറയുന്ന സാഹചര്യത്തെ നേരിടാൻ കുട്ടനാട്ടുകാർ പഠിക്കുകയാണ്. പലരും വീട് നിർമ്മിക്കുമ്പോൾ തന്നെ മുൻകരുതൽ നടപടികൾ എടുത്തു തുടങ്ങിയിട്ടുണ്ട്. 6 അടി ഉയരത്തിൽ കോൺക്രീറ്റ് തൂണുകൾ സ്ഥാപിച്ച ശേഷം അതിനു മുകളിൽ വീട് പണിയുന്ന രീതിയാണ് ഇപ്പോൾ അവിടെ കാണുന്നത്. ആലപ്പുഴയിൽ നിന്നും TV പ്രസാദ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം. മഴയ്ക്ക് ശമനമുണ്ടെങ്കിലും ആ കുട്ടനാട്ടിലെ ജലനിരപ്പിൽ ഒരു കുറവുമില്ല എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. കുറവുമില്ല എന്ന് മാത്രമല്ല, വെള്ളം ഓരോ നിമിഷവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെയൊക്കെ ഇപ്പോൾ വേലിയേറ്റമുള്ള സമയത്ത് വലിയ വെള്ളക്കെട്ടായിരുന്നു ഉണ്ടായത്. ആ കുട്ടനാട്ടിലെ കൈനഗിരിക്കടുത്തുള്ള കുട്ടമംഗലത്തിനടുത്ത ഒരു വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ വീട്ടിൽ ഇപ്പോൾ അത്യാവശ്യം ഉയരത്തിൽ നിർമ്മിച്ച ഒരു പുതിയ കോൺക്രീറ്റ് വീടാണെങ്കിൽ കൂടിയും ഇപ്പോൾ ഏതാണ്ട് അരയോളം വെള്ളം ഇതിനകത്ത് ഇപ്പോഴുണ്ട്. ഇതിലിപ്പോൾ ഇവർ ചെയ്യുന്നത്, ഇതിലൂടെ നടന്നു പോകാൻ വേണ്ടി ഇങ്ങനെ പലയിട്ട് ഇതിലൂടെ നടന്നു പോകാനുള്ള സംവിധാനമാണ് ഇവിടെ ഉണ്ടാക്കിയത്. ഇതുവഴി ഇങ്ങനെ പുറത്തേക്ക് ഇവർക്ക് പോകാൻ പറ്റും. അകത്ത് ഇതുപോലെ ഇതേ ലെവലിൽ ആണ് കട്ടിലൊക്കെ ഉയർത്തിയിട്ട് കെട്ടിയിട്ടാണ് അവരിവിടെ ജീവിക്കുന്നത്. ഭക്ഷണം പാചകം ചെയ്യലൊക്കെയാണ് വലിയ ബുദ്ധിമുട്ട്. അതുകൊണ്ടാണ് ആ മതിയായ സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത ചെറിയ വീടുകളിൽ താമസിക്കുന്ന ആളുകളാണെങ്കിൽ അവർ തിരിച്ച് ഇവിടെ നിന്ന് പോകുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. ഏതാണ്ട് ഇപ്പോൾ ഈ കുട്ടനാട്ടിലെ ഏതാണ്ട് 75% ആളുകളും ഇവിടം വിട്ടുപോയി. ഇപ്പോൾ ഇവിടുത്തെ സ്ഥിതി പറയുകയാണെങ്കിൽ ഭക്ഷണം പാചകം ചെയ്യാനുള്ള സൗകര്യമില്ല, ഇവരുടെ വളർത്തുമൃഗങ്ങളെ പോറ്റാൻ ഇവർക്ക് കഴിയുന്നില്ല. ചുരുക്കത്തിൽ എല്ലാ വിധത്തിലുമുള്ള വലിയ വെള്ളക്കെട്ട് ഇവരെ ഗുരുതരമായി ബാധിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. മാത്രമല്ല ഇവിടെ സാംക്രമിക രോഗങ്ങൾ പടരാനുള്ള ഒരു സാധ്യത തള്ളിക്കളയുന്നില്ല. ഇപ്പോൾ നമുക്ക് കാണുന്നത് ഈ വീട്ടിന് മുന്നിൽ ഇപ്പോൾ തൊട്ടടുത്ത വീട്, ഇപ്പോൾ ഈ വീട് നമുക്കടുത്ത് നോക്കിയാൽ ഈ വീട്ടിലിപ്പോൾ ഏതാണ്ട് ഇത്രത്തോളം വെള്ളം ഇവിടെയുണ്ട്. പക്ഷേ തൊട്ടടുത്ത വീട്ടിൽ, ഈ വീട്ടിലെ കാര്യം നമുക്കെടുത്ത് നോക്കിയാൽ ഇവിടെ ഇവർക്കിപ്പോൾ വലിയ ബുദ്ധിമുട്ടില്ലാതെ താമസിക്കാൻ കഴിയുന്നു. പക്ഷേ അതിലുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, കുട്ടനാട്ടുകാർ ഈ പറയുന്ന വെള്ളക്കെട്ട് മുൻകൂട്ടി കണ്ട് അവർ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ കാണുന്നത് പോലെ പില്ലറുകൾ ഉണ്ടാക്കി. നമ്മൾ സാധാരണ പില്ലറുകൾ ഉണ്ടാക്കുന്നത് വീടിൻ്റെ ഉറപ്പിന് വേണ്ടി, സാധാരണ നമ്മുടെ ഭൂവിധാനത്തിൽ നിന്ന് താഴേക്കാണ് ആ പില്ലറുകൾ ഉണ്ടാക്കുന്നത്. പക്ഷേ കുട്ടനാട്ടുകാർ പ്രത്യേകമായ രീതിയിൽ ഏതാണ്ട് 6 അടിയിലധികം ഉയരത്തിലുള്ള പില്ലറുകൾ സ്ഥാപിച്ച് ഇപ്പോൾ അതിൻ്റെ മുകളിലാണ് വീട് വെച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരുപക്ഷെ ഇവർക്ക് വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കാര്യം ചെയ്യാൻ പറ്റി. ഇനിയിപ്പോൾ കുട്ടനാട്ടിൽ പുതിയ ആൾ വീട് വയ്ക്കുന്നുണ്ടെങ്കിൽ ഈ രീതിയിലുള്ള ഒരു സംവിധാനം മാത്രമേ നടക്കൂ എന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് ഇത്. ചേട്ടാ, ഈ വീട് വെച്ചിട്ട് ഇപ്പോൾ എത്ര കാലമായി? രണ്ട് വർഷമാകാൻ പോകുന്നു. എന്താ ഇങ്ങനെ ഒരു പില്ലർ ഉയർത്തി ചെയ്യാൻ? ഈ വെള്ളപ്പൊക്കം പേടിച്ചാണ് ഈ പെര ഇങ്ങനെ വെച്ചത്. നമ്മൾ ലോൺ എടുത്താണ് വെച്ചിരിക്കുന്നത് പെര. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന വീടൊക്കെ ഇതുപോലെ വെള്ളപ്പൊക്കത്തിൽ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ ചെയ്തത് അന്നേരം? മുമ്പ് ഒരു 70 വർഷം മുമ്പൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അന്നെന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ട് പോകുമായിരുന്നു. അമ്മയും അച്ഛനൊക്കെ ഉള്ളപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ട് ഈ വെങ്ങടെ വീട്ടിലേക്ക് നമ്മളെ മാറ്റിപ്പാർപ്പിക്കുമായിരുന്നു. അങ്ങനെയായിരുന്നു കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഈ വെള്ളപ്പൊക്കം പേടിച്ചാൽ നമ്മളിങ്ങനെ ഒരു പെര നമ്മളെ ഉണ്ടാക്കി പുതുതായിട്ട് വെക്കുന്ന ഒരു എല്ലാവരും ഈ രീതി വെച്ചെങ്കിലേ നടക്കത്തുള്ളു. ഇല്ലെങ്കിൽ ഇവിടെ വിട്ട് പോകേണ്ടി വരും. അതെ, കറക്റ്റാണ്. ചേച്ചി, ഇപ്പോൾ ഈ നിങ്ങൾക്കിപ്പോൾ ഈ പില്ലറൊക്കെ വെച്ചിട്ടാക്കിയോണ്ട് നിങ്ങൾക്ക് പാചകം ചെയ്യാനൊന്നും മറ്റു വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല? ഇല്ല, ഒരു ബുദ്ധിമുട്ടും ഇല്ല. പക്ഷേ വേറെ നമ്മളെ സംബന്ധിച്ച് മാത്രം ബുദ്ധിമുട്ടില്ലെങ്കിൽ ഇവിടെയുള്ള ജനങ്ങളെല്ലാം പോയിരിക്കുക. അത് ഓർക്കുമ്പോൾ നമുക്ക് ഉള്ളിലോട്ടുള്ളവരുടെ കാര്യം ഓർക്കുമ്പോൾ നമുക്ക് വിഷമം. ഉള്ളിലോട്ടുള്ളവരുടെ കുറേ പേരോടൊക്കെ ഞങ്ങൾ പറയും നമുക്കിവിടെ വന്ന് വന്നാലും ഉണ്ട് ഇവിടെ ആളുകൾ. അങ്ങനെയൊക്കെ ഞങ്ങൾ നിങ്ങളുടെ പഴയ വീട്ടിലാകുമ്പോഴുള്ള ബുദ്ധിമുട്ടൊന്ന് പറഞ്ഞുതരാമോ? എങ്ങനെയാണ് നേരത്തെ സ്ഥിതി? അത് ഇവിടം വരെ അങ്ങ് മൂന്നാഴം വരെ താന്ന് കിടക്കും. അതായിരുന്നു ഞങ്ങളുടെ പഴയ വീടിൻ്റെ അവസ്ഥ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഓർത്ത് ഇങ്ങനെ ചെയ്താലേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ആ സമയത്ത് എങ്ങനെയായിരുന്നു ജീവിതം തള്ളിക്കൊണ്ടിരുന്നത്? ഭക്ഷണം പാചകം ചെയ്യലും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ ഇല്ല. ഞങ്ങൾ അടച്ചു കൂട്ടിയിട്ട് പോകും. പാചകം ചെയ്യാൻ പറ്റത്തില്ലല്ലോ, ഇത്രയും വെള്ളത്തിൽ നിന്ന് പാചകം ചെയ്യാൻ പറ്റുമോ? ആദ്യ കാലങ്ങളിലൊക്കെ കട്ടിലേലൊക്കെ ഞങ്ങൾ സ്റ്റൗ ഇതൊക്കെ ഇട്ട് സ്റ്റൗവൊക്കെ വെച്ച് അങ്ങനെ പാചകം ചെയ്യായിരുന്നു. പിന്നെ രക്ഷയില്ലാതെ വന്നപ്പോൾ നാത്തൂനൊക്കെ അവരൊക്കെ കരപ്പുറത്തൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ പോകും. ചേട്ടാ, ഇതിപ്പോൾ ഈ പില്ലറിൽ ഉയർത്തിയ വീടാണെങ്കിൽ കൂടിയും ഇതിൻ്റെ ഈ കക്കൂസ് ടാങ്കൊക്കെ യഥാർത്ഥത്തിൽ എന്താ ചെയ്യുക? കക്കൂസ് നമ്മൾ മേളിൽ വെക്കണം. നമ്മൾ മേളിൽ വെച്ചിട്ട് നമ്മൾ താഴെ നമ്മൾ ടാങ്ക് ഇട്ടിട്ട് അങ്ങോട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. മേളിൽ നമ്മൾ ബാത്റൂം ഇതിലേക്കിട്ട് താഴേക്കാണ് വിടുന്നത് നമ്മൾ.
ഈ പറഞ്ഞതുപോലെ ഈ കുട്ടനാട്ടുകാരുടെ ഒരു ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഇത് തന്നെയാണ്. ഈ വെള്ളപ്പൊക്കമുള്ള സമയത്ത് അത് നേരിടാൻ പറ്റാത്ത ഒരു സ്ഥിതി. അതുകൊണ്ട് തന്നെ ഈ താഴ്ന്ന നിരപ്പിൽ നിന്ന് പില്ലറിട്ട് ഉയർത്തി വീടുണ്ടാക്കിയാൽ മാത്രമേ ഇവർക്ക് താമസിക്കാൻ ഉള്ള ഒരു സ്ഥിതി ഉണ്ടാവൂ. അതല്ലെങ്കിൽ മറ്റുള്ള ആളുകളെ പോലെ കഷ്ടപ്പെടേണ്ടി വരും. തീർച്ചയായിട്ടും സാമ്പത്തിക നിലവാരം വളരെ കുറഞ്ഞ അന്നന്ന് കിട്ടുന്ന കൂലിയിൽ ജീവിതം തള്ളി നീക്കുന്നവർക്ക് ഒരു അത്യാവശ്യം സാമാന്യമായ ഒരു വീട് നിർമ്മിച്ച് താമസിക്കുക എന്നുള്ളത് കുട്ടനാട്ടിനെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യം തന്നെയാണ്. ഇത്തരത്തിൽ വ്യാപകമായി നിലനികത്തലും മറ്റ് കാര്യങ്ങളും കൂടി വന്നതോടുകൂടിയാണ് ഈ വെള്ളപ്പൊക്കത്തിൻ്റെ രൂക്ഷത ഇത്രയും വർദ്ധിച്ചത്. ഇനിയിപ്പോൾ പാവങ്ങളായിട്ടുള്ള ആളുകൾ കുട്ടനാട്ടിൽ എല്ലാ വർഷവും എങ്ങനെ ജീവിക്കുമെന്ന കാര്യത്തിൽ വലിയ കഷ്ടമാണുള്ളത്. ഇവിടെ നിന്ന് നിരവധി ആളുകൾ പലായനം ചെയ്തു. അതിൽ തന്നെ വലിയൊരു വിഭാഗം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ആലപ്പുഴ നഗരത്തിലോ അതല്ലെങ്കിൽ വെള്ളം കയറാത്ത മറ്റ് സ്ഥലങ്ങളിലോ വാടകയ്ക്കുൾപ്പെടെ വീടെടുത്ത് ഇവിടുന്ന് കൈനഗിരിയിൽ നിന്നോ അല്ലെങ്കിൽ കുട്ടനാട്ടിൻ്റെ മറ്റ് ഭാഗങ്ങളിൽ നിന്നോ പൂർണ്ണമായി മാറി താമസിക്കാനുള്ള ഒരു ശ്രമമാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്.